ഹലോ ഡിയേഴ്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ SinusVOX. കുറച്ച് ദിവസത്തിന് ശേഷം കേട്ടോ ഇന്ന് നമ്മളിപ്പോൾ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് കൂട്ടുകാരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്ത് പറ്റിയത്, കുഴപ്പങ്ങളൊന്നുമില്ല, നമ്മൾ കുറച്ച് കാര്യം കൊണ്ട് ബിസി ആയിരുന്നു, അതുകൊണ്ട് മാത്രമാണ് കേട്ടോ. അപ്പോൾ നമ്മളൊക്കെ എല്ലാവരും ഓർക്കുന്നുണ്ടെന്ന് അറിഞ്ഞതിൽ വളരെ സന്തോഷം. ഓണക്കായാലേ നമുക്ക് എല്ലാവർക്കും അറിയാം, നമുക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒന്ന് തന്നെയാണ് ഈ പൂക്കൾ ഒരിക്കലും, അതുപോലെ നമ്മുടെ ഈ പൂക്കളൊക്കെ. അപ്പോൾ ഇത് മെയിനായിട്ട് വരുന്നത് തമിഴ്നാട്ടിൽ നിന്ന് അതുപോലെ തന്നെ ബാംഗ്ലൂരിൽ നിന്നൊക്കെയാണ്. ഇവിടെ ഒരുപാട് പൂക്കളുടെ കൃഷിത്തോട്ടങ്ങളുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഏരിയയിൽ നിന്ന് കുറച്ച് പോയ സമയത്ത് നമ്മൾ കണ്ട കുറച്ച് പൂക്കളുടെ തോട്ടങ്ങളൊക്കെയാണ്. അപ്പം അവിടുത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഈ ഒരു ഭാഗം നമ്മള് ഗേറ്റ് ഒക്കെ ഇടുന്നങ്ങനെ വരുന്ന ആ ഒരു സ്ഥലത്തുള്ള കുറച്ച് കാഴ്ചകളാണ്. ഇവിടെ കുറെ ഏരിയയിലൊന്നും പൂക്കളില്ല, പിന്നെ ഒരുവിധമൊക്കെ കഴിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇതിന്ന് കുറച്ചുകൂടി മുന്നോട്ട് പോയാലാണ് വലിയ കൃഷിത്തോട്ടം ഉള്ളത്. അപ്പൊ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ആ ഒരു ഏരിയ, ഒരുപാട് പൂക്കളുള്ള ഈ ഒരു പൂവാണ് ശാവന്തി പൂ എന്നാട്ടോ അവര് പറഞ്ഞത്. ശാവന്തി പൂവാണോ സാവന്തി പൂവാണോ കറക്റ്റ് അറിയില്ല. അപ്പൊ ഇത് ഒന്നിച്ച് കാണുമ്പോൾ നിങ്ങൾക്ക് അത്ര ഭംഗി തോന്നുന്നുണ്ടാവില്ല. ഞാനിതാ ഒന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. നല്ല ഭംഗിയുള്ള പൂക്കളായിരുന്നു കേട്ടോ, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ ഇതിന്റെ ഇടയ്ക്കായിട്ട് ആ ഒരു ബ്ലാക്ക് കളർ ഭാഗം കണ്ടോ, അതില് റോസുകളാണ് കേട്ടോ, നമ്മള് റോസാപ്പൂക്കള് ആ ചെടികളാണ്. അതിൽ ഒരുപാട് പൂക്കളൊന്നും ആയിട്ടില്ല കേട്ടോ, കുറച്ചായിട്ടുള്ളൂ തോന്നുന്നുണ്ട്. പൂക്കള് ആവാൻ തുടങ്ങണേ ഉള്ളൂ. ഈ പൂക്കൾ പറിക്കുന്ന ആളുകളെ തോട്ടം തന്നെയാണ് കേട്ടോ ഇത്, ഇവര് തോട്ടാണെന്നാണ് പറഞ്ഞത്. അപ്പൊ ഇവര് ഇവിടെ മാർക്കറ്റിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് പൂക്കളൊക്കെ പറിച്ചെടുക്കാണ്. അപ്പൊ 3 മാസമാണ് ഈ ചെടി വളർന്നതിൽ പൂക്കളാവാന് സമയമെടുക്കുക. ഏകദേശം പൂക്കളായി കഴിഞ്ഞാൽ ഒരു 1.5 മാസത്തോളം കണ്ടിന്യൂസ് ആയിട്ട് തന്നെ ഇവർക്ക് പൂക്കൾ ഇതിന് പറിക്കാൻ കിട്ടും എന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പൊ അവര് രാവിലെയും വൈകുന്നേരം ഇതുപോലെ പൂക്കൾ ഫുള്ള് പറിച്ചിട്ട് മാർക്കറ്റുകളിൽ കൊണ്ടുപോയി വിൽക്കും. അപ്പോൾ 1 കിലോന് ഏകദേശം 150 രൂപയൊക്കെയാണ് കിട്ടുമെന്ന് പറഞ്ഞത്. ചില സമയത്ത് കുറച്ച് മാറ്റങ്ങളൊക്കെ ഉണ്ടാവും, എന്നാലും 150 രൂപയൊക്കെ കിട്ടുമെന്ന് പറഞ്ഞു. ബാംഗ്ലൂർ വലിയ ഫ്ലവേഴ്സിന്റെ മാർക്കറ്റ് ഉണ്ട് കേട്ടോ. അപ്പൊ നാട്ടിൽ നിന്ന് വരുന്ന ആളുകൾക്കൊക്കെ അറിയാം, നമ്മൾ കലാശപ്പാള എന്ന് പറയും. അപ്പൊ രാവിലെയൊക്കെ അവിടെ കാണാൻ നല്ല ഭംഗിയാട്ടോ. നമ്മള് ബസ് ഇറങ്ങുന്ന സമയത്ത് തന്നെ നല്ല സ്മെല്ലൊക്കെ ആയിരിക്കും, പൂക്കളെ കൊണ്ട് നിറഞ്ഞൊരു സ്ഥലമായിരിക്കും. അപ്പൊ നാട്ടിൽ നിന്ന് വരുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ അറിയാവുന്നതായിരിക്കും ആ ഒരു സ്ഥലം. അപ്പൊ വൈകുന്നേരത്തേക്ക് മാർക്കറ്റിലേക്ക് കൊടുത്തു വിടാനുള്ള ഫ്ലവേഴ്സ് ഒക്കെ ഉണ്ടോ ഇവരിപ്പോ ഇവിടെ പ്ലക്ക് ചെയ്യുന്നത്. അപ്പൊ ഫാമിലി ആയിട്ട് തന്നെ അവർ പ്ലക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊരു വൈകുന്നേരം ഒരു 5 മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പൊ ആ ഒരു സമയത്താണ് ഇവിടെ ഫ്ലവേഴ്സ് എടുക്കലെന്നാ പറഞ്ഞത്. അപ്പൊ ആളിതാ ഫുള്ള് പോസ് ചെയ്ത് നല്ല ഫ്രീക്കനായിട്ട് പൂവൊക്കെ പ്ലക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഏരിയയിൽ ഇതുപോലത്തെ ഒരുപാട് തോട്ടങ്ങൾ ഉണ്ട് കേട്ടോ. അപ്പൊ മെയിൻ ആയിട്ട് കണ്ട 2 കളറ്, ഒന്ന് വൈറ്റും അതേപോലെ യെല്ലോ ആണ്. അപ്പൊ നമ്മള് പച്ചക്കറിയൊക്കെ കൃഷി ചെയ്യുന്ന പോലെ തന്നെ ഇവര് മെയിൻ ആയിട്ട് ചെയ്യുന്നത് ഇതുപോലത്തെ പൂക്കളൊക്കെയാണ് കേട്ടോ. അപ്പൊ അവിടെ വീടിന്റെ സൈഡിലായിട്ടുണ്ടായിരുന്ന ഒരു മരം കേട്ടോ. അപ്പൊ നോക്കിയ സമയത്താണ് മനസ്സിലായത് നമ്മുടെ ഉറുമാമ്പഴമാണ്, അതായത് പൊമോഗ്രാനൈറ്റ്. അപ്പൊ ചെറിയ ചെറിയ സീഡ്സ് ആണ് കേട്ടോ, അവിടെ ഉള്ളൂ. പക്ഷെ നമ്മൾ അധികം കാണാത്ത ഒന്നായിട്ട് നല്ലൊരു കൗതുകമായിട്ട് തോന്നിയിട്ടത് കണ്ട സമയത്ത്.
പിന്നെ അവിടുന്ന് കുറച്ചിങ്ങനെ പോന്നാൽ പിന്നെ കാണുന്ന കുറച്ച് പൂക്കളാണിട്ടത്. അതേപോലെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ, നല്ല പേർപ്പിൾ കളറായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇപ്പോൾ 2-3 കളറാണ് കേട്ടോ ഇവിടെ മെയിൻ ആയിട്ട് നമ്മൾ കണ്ടത്. വൈറ്റ് ഉണ്ട്, അതുപോലെ യെല്ലോ ഉണ്ട്, അതുപോലെ പേർപ്പിളും ഉണ്ട്. പക്ഷെ പേർപ്പിൾ അധികമൊന്നുമില്ല, വൈറ്റും യെല്ലോ ആണ് കേട്ടോ കൂടുതലായിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഒരുപാട് തോട്ടങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിന്റെ കുറച്ച് ഇപ്പുറത്തുണ്ടായിരുന്ന ഒരു തോട്ടത്തിലാണ് കേട്ടോ ഈ ഒരു കാഴ്ച. അപ്പോൾ ആള് അവിടെ ഇരുന്നിട്ട് തന്നെ ഇതുപോലെ മാലകൾ കോരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു മാലക്ക് ഏകദേശം 50 രൂപയൊക്കെയാണ് അവർ പറഞ്ഞത് പ്രൈസ്. ഇതൊക്കെ ഇവരെ തോട്ടങ്ങൾ തന്നെയുണ്ടോ, ഇവരെ തോട്ടങ്ങൾ തന്നെയാണ്. ഇവരെന്നെ അത് പ്ലക്ക് ചെയ്തിട്ട് ഇതുപോലെ മാലയൊക്കെ കോർത്തിട്ട് കൊടുക്കുകയാണ്. ഇതും ഇതുപോലെ മാർക്കറ്റിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇവർ റെഡിയാക്കി എടുക്കുന്നത്. ഇതൊന്നും ഇവർ കൊണ്ടുപോയി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, അതിന്റെ ഡീലർമാരുണ്ടാവും, അവരിവിടെ വരും, എന്നിട്ട് ഇവർ കളക്ട് ചെയ്യുന്നൊക്കെയാണ് പറഞ്ഞത്. ഇതിന്റെ കുറച്ച് അപ്പുറത്തുള്ള തോട്ടണ്ണയാണ് കേട്ടത്. അതിന്റെ അപ്പുറത്ത് ഇതാ കുറച്ച് ഗ്രീൻ കളർ ആയിട്ട് പൂക്കളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഇത് കഴിഞ്ഞ് തുടങ്ങണ ഏകദേശം സമയമാകുമ്പോഴത്തേനും അതിൽ പൂക്കൾ വരുന്ന കേട്ടോ പറഞ്ഞത്. അതും ഇതേപോലെ വൈറ്റും യെല്ലോ തന്നെയാണെന്നാ പറഞ്ഞ്. ആൻഡ് ഇതാ ഇതുപോലെ ചെറിയ ഒരു കത്തി യൂസ് ചെയ്തിട്ട് അത് പ്ലക്ക് ചെയ്തെടുക്കുകയാണ് പൂക്കള്. അപ്പൊ നമ്മുടെ ഫാമിലിക്ക് എത്രയും നല്ല വീഡിയോ കാണിച്ചു കൊടുക്കാൻ പറ്റുമോ അതിങ്ങനെ ചെക്ക് ചെയ്ത സമയത്താണ് കേട്ടോ നമ്മൾ ഇങ്ങനൊരു സ്ഥലമൊക്കെ കണ്ടെത്തിയത്. നമുക്കിതുപോലെ നേരിട്ട് കാണാനും പറ്റി, നിങ്ങൾക്ക് ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ പ്രസന്റ് ചെയ്യാനും പറ്റി. അപ്പൊ ഇതിന്റെ ബാക്ക് സൈഡിലായിട്ട് കുറച്ച് വേറെ തോട്ടങ്ങൾ കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ട് ഒരുപാട് ലെങ്ത് ആക്കുന്നില്ല. അപ്പൊ ഇൻഷാ അല്ലാ അതിന്റെ വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ വരുന്നതാണ്. അപ്പൊ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബെല്ലൈക്കനിൽ ഓൾ തന്നെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ ഞാനിടുന്ന വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കും. ഏകദേശം വെളിച്ചമൊക്കെ പോയി തുടങ്ങിട്ടോ. അപ്പൊ നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ ഫ്രണ്ട്സ്, ടേക്ക് കെയർ, ബൈ.